ഗൈസ്, നമുക്ക് ഇന്നത്തെ ഒരു ഡേ കാണാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയിട്ട് അമ്പലത്തിൽ പോയതിനു ശേഷം റീൽസൊക്കെ എടുക്കാൻ ഉണ്ടായിരുന്നു. നല്ല പല്ലുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഫൈനലി ഞാൻ പല്ല് പറിക്കാന്നുള്ള രീതിയിൽ പോവുകയാണ്. കാരണം ഭയങ്കര പല്ല് വേദനയുണ്ട്. എൻ്റെ ചിരിയൊന്നും കണ്ടിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, ഭയങ്കര വേദനയാണ്. ഞാനും ഇതിനാണ്ടും കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഉള്ള കുറച്ച് തമാശകളാണ്. തമാശയില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ബാലുശ്ശേരി പോയൊക്കെ പല്ല് പറയുന്നില്ല. ഇതിന്റെ മുമ്പേ പല്ല് ഇറങ്ങിയാൻ കൊണ്ടുപോയിട്ട് ഇറങ്ങി ഓടിയ ഞാൻ തല ഇറങ്ങും. നമുക്കിപ്പൊ കാണാൻ എന്റെ പല്ല് പുഴുപ്പല്ല, നമുക്ക് ആളെ പോയിട്ട് പറിക്കാം. അതെ ഗൈസ്, എൻ്റെ പല്ല് ഫുള്ള് പുഴു കുത്തിയിട്ടുണ്ട്. അത് നല്ല രീതിക്ക് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ശരിക്കും പറയാച്ചപ്പോൾ പറിക്കാൻ പോകുന്നത്. കാരണം നല്ല വേദന ഉണ്ട്. പല്ല് വേദന എന്ന് പറഞ്ഞാൽ അറിയാലോ, തലവേദനയൊക്കെ എടുക്കുമ്പോഴാണ് ഭയങ്കര വേദന. കുറേ ദിവസമായി പറയുന്നത് പറിക്കാൻ കേട്ടോ. പല്ല് കാണിച്ചു, വീട്ടിലുള്ള പല്ലാണ് പ്രശ്നം. അപ്പം ഞാൻ പറ്റിച്ചേ. ഞാൻ അവിടുന്ന് ഡോക്ടറോട് പറഞ്ഞു എനിക്കിപ്പോൾ പല്ല് പറിക്കണ്ട, എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് എസ്കേപ്പ് ആയതാണ് കേട്ടോ. എൻ്റെ ഒരു പല്ല് കേടുവന്നിട്ട് അടന്നു പോയിട്ടുണ്ട്, വേറൊരു പല്ല് കൂടി കേടായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതും കണ്ടുപിടിച്ചു. ഭയങ്കര തലവേദനയാ. ഇപ്പം അതുള്ള പല്ല് പകുതി അങ്ങ് പോയി, പകുതിയാണ് പോയി. ഇപ്പം ഡോക്ടർ പറഞ്ഞത് പകുതിയിൽ ഏറെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും എടുത്തേ പറ്റുമെന്ന്. പിന്നെ എടുക്കാൻ നോക്കിയപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. അപ്പം 2 ദിവസം കഴിഞ്ഞ് പെയിനൊക്കെ പോയിട്ട് എടുക്കാന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല, അപ്പോഴാണ് ഇവിടെ ഉള്ളൊരു പല്ലും ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം അതും പറിക്കണം. പറിച്ചാൽ മാത്രം പോരാ, പല്ല് വെച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിലത്തെ പല്ല് ഇങ്ങനെ ഉന്താൻ തുടങ്ങുന്നാന്ന് പറഞ്ഞത്. വേറെ ഒന്നും പ്രശ്നമല്ല, ഉന്തുന്ന പേടിച്ചിട്ട് എന്തായാലും ഇനി വെക്കേണ്ടി വരും ഗൈസ്. തേഞ്ഞ